ഹലോ ഫ്രണ്ട്സ്, ഞാൻ മുനീർ മണ്ണാർക്കാട്. ക്ലാസ് ഓൺ ടച്ച് എന്ന എൻ്റെ ചാനലിലെ ലേൺ ഇംഗ്ലീഷ് ഫ്രം നേച്ചർ എന്ന വ്ളോഗ് സീരീസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് ഭാഷ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും, കുട്ടികളായിക്കോട്ടെ മുതിർന്നവരായിക്കോട്ടെ, ഏതൊരാൾക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ ഞാൻ തയ്യാറാക്കി വരുന്ന ഒരു വ്ളോഗ് സീരീസാണ് ലേൺ ഇംഗ്ലീഷ് ഫ്രം നേച്ചർ. പ്രകൃതിയിൽ നിന്നുള്ള എന്തെങ്കിലും ദൃശ്യങ്ങൾ കാണിക്കുകയും അതോടൊപ്പം അതിൻ്റെ വിവരണം ഇംഗ്ലീഷിൽ നെറേറ്റ് ചെയ്യുകയും ചെയ്യുന്നു. ആ വീഡിയോയുടെ അവസാനത്തിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഭാഷ പഠിക്കാൻ ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ഒരു കാര്യം വിവരിക്കുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ ഞാൻ ചെയ്ത ഒന്നാമത്തെയും രണ്ടാമത്തെയും വ്ളോഗുകൾക്ക് നിങ്ങളിൽ നിന്നും നല്ല പ്രതികരണമാണ്, നല്ല പ്രോത്സാഹനമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്നത് ഏറെ സന്തോഷം നൽകുന്നു. നിങ്ങൾ തീർച്ചയായിട്ടും ഈ വ്ളോഗ് സീരീസ്, ഈ വ്ളോഗ് പരമ്പര തുടർന്നും കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുകയും ചെയ്യുക. കൂട്ടുകാർക്കായി ഷെയർ ചെയ്യുക. ഇതിൽ പറഞ്ഞിരിക്കുന്ന മാതൃകയിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യുക. നമ്മുടെ രണ്ടാമത്തെ വ്ളോഗ് ഞാൻ കൂടെ അംഗമായ സേവ് മണ്ണാർക്കാട് എന്ന ഒരു സാമൂഹ്യ സേവന സന്നദ്ധ സംഘടനയുടെ പച്ചക്കറി കൃഷിത്തോട്ടത്തിലായിരുന്നു. അതിൻ്റെ ബാക്കിയാണ് ഇന്നത്തെ, അതായത് വ്ളോഗ് 3-ൽ നമ്മൾ കാണുന്നത്. എല്ലാവർക്കും സേവ് മണ്ണാർക്കാടിൻ്റെ കൃഷിത്തോട്ടത്തിലേക്ക് വീണ്ടും സ്വാഗതം. The vegetables, especially ladies' fingers, are now ripe for harvest. Advocate N. Shamsuddin, the Honorable MLA of Mannarkkad, is inaugurating the harvest in the gracious presence of Ms. M.K. Subeida, the Honorable Chairperson of Mannarkkad Municipality, and the officers from the Department of Agriculture. Mr. M. Purushothaman, one of the patrons of Save Mannarkkad, is also present in the auspicious occasion. The MLA congratulated the effort of Save Mannarkkad for starting a vegetable garden during the lockdown days. Mr. P.K. Shajan, the Assistant Director of Agriculture Department, and Mrs. P. Girija, the Agricultural Officer Mannarkkad, are giving directions to the project coordinator, Mr. Firoz Manus, regarding the organic methods of pest control. Save Mannarkkad members are harvesting vegetables. Sundaretan is fertilizing the plants. Organic fertilizers like chicken manure and cow dung are used here to increase the crop protection. Save Mannarkkad has plans to start fish farming in this pond. Creeper crops like pumpkin, bottle gourd, bitter gourd, and cucumber are growing well in this garden. But they are not ripe for harvest. A honeybee is drinking nectar from flowers. They are really helpful in pollination.
we will have to wait a few more days to start the harvest of brinjals. In the bitter gourd plot, we have set up basil traps to catch the melon flies that attack crops. Green chilies are ripe for harvest. Save members are harvesting green chilies under the leadership of Mr. Nasheed Pilakal, the General Secretary of the organization. It is raining now. Even the rain fails to deter the dedicated members from their work. Packing of vegetables is going on. We sell it in a vegetable shop at Pallipadi near the bus stand. Mr. Ramshad is carrying the vegetables to be sold at the vegetable shop. The vegetables in excess of sales among Save Mannarkkad members are sold in this vegetable shop at Pallipadi, Mannarkkad. After weighing the vegetables, Mr. Maroof, the shopkeeper, records it in his diary. Save Mannarkkad has set an example on how an NGO can utilize the time and energy of its members fruitfully that is beneficial to the society. ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിക്കുന്നത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, അതായത് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, അതല്ലെങ്കിൽ നമ്മളിത് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആരെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം എന്നുള്ളതാണ്. അതിനായി നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ അതിൻ്റെ നറേഷനിൽ ഞാൻ ഉപയോഗിച്ച ഏതാനും സെൻറ്റൻസുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഒരു 6 സെൻറ്റൻസുകൾ ഇവിടെ നൽകിയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാം. ദി MLA ഈസ് ഇനാഗുറേറ്റിംഗ് ദി ഹാർവെസ്റ്റ്. MLA വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്യുന്നു അല്ലെങ്കിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ടിരിക്കുന്നു. സുന്ദരേട്ടൻ ഈസ് ഫെർട്ടിലൈസിംഗ് ദ പ്ലാന്റ്സ്. സുന്ദരേട്ടൻ ചെടികൾക്ക് വളമിട്ടുകൊണ്ടിരിക്കുന്നു. എ ഹണി ബീ ഈസ് ഡ്രിങ്കിങ് നെക്ടർ ഫ്രം ഫ്ലവേഴ്സ്. ഒരു തേനീച്ച പൂക്കളിൽ നിന്നും പൂവിൻ്റെ തേൻ കുടിച്ചുകൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ കുടിക്കുകയാണ്. റംഷാദ് ഈസ് ക്യാരിയിങ് വെജിറ്റബിൾസ്. റംഷാദ് പച്ചക്കറികൾ ചുമന്നുകൊണ്ടുപോകുന്നു അല്ലെങ്കിൽ ചുമന്നുകൊണ്ടിരിക്കുകയാണ്. Agricultural officers are giving directions to the project coordinator. പ്രൊജക്റ്റ് കോർഡിനേറ്റർക്ക് കൃഷി ഉദ്യോഗസ്ഥർ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നു. സേവ് മണ്ണാർക്കാട് മെമ്പേഴ്സ് ആർ ഹാർവെസ്റ്റിംഗ് വെജിറ്റബിൾസ്. സേവ് മണ്ണാർക്കാടിൻ്റെ അംഗങ്ങൾ പച്ചക്കറികൾ വിളവെടുത്തുകൊണ്ടിരിക്കുന്നു. ഈ നൽകിയിരിക്കുന്ന 6 സെൻറ്റൻസുകളിലും നടുവിലെ ചില ഭാഗങ്ങൾ ഹൈലൈറ്റ് ചെയ്ത് പ്രത്യേക കളറിൽ അല്ലെങ്കിൽ അണ്ടർലൈൻ ചെയ്ത് നൽകിയിരിക്കുന്നു. ഇതാണ് ഈ സെൻറ്റൻസുകളിലെ വേർബ്സ് അഥവാ ക്രിയകൾ. എന്തൊക്കെയാണ് അതിലെ ക്രിയകൾ? ഈസ് ഇനാഗുറേറ്റിംഗ്, ഈസ് ഫെർട്ടിലൈസിംഗ്, ഈസ് ഡ്രിങ്കിങ്, ഈസ് ക്യാരിയിങ്, ആർ ഗിവിങ്, ആർ ഹാർവെസ്റ്റിംഗ്. അതായത് ഉദ്ഘാടനം ചെയ്തുകൊണ്ടിരിക്കുന്നു, വളമിട്ടുകൊണ്ടിരിക്കുന്നു, കുടിച്ചുകൊണ്ടിരിക്കുന്നു, ചുമന്നുകൊണ്ടിരിക്കുന്നു, നൽകിക്കൊണ്ടിരിക്കുന്നു, വിളവെടുത്തുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഇനി നമുക്ക് ഈ സെൻറ്റൻസുകളിൽ ഉപയോഗിച്ച വേർബുകൾ തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള സാമ്യമോ വ്യത്യാസമോ ഉണ്ടോ എന്നൊന്ന് പരിശോധിക്കാം. നോക്കൂ, എല്ലാ വേർബ്സിൻ്റെയും അവസാനത്തിൽ ING എന്ന് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനാഗുറേറ്റ് എന്നുള്ളത് ഇനാഗുറേറ്റിംഗ് ആയി, ഫെർട്ടിലൈസ് എന്നുള്ളത് ഫെർട്ടിലൈസിംഗ് ആയി, ഡ്രിങ്ക് ഡ്രിങ്കിങ്,
carry, carrying, give, giving, harvest, harvesting എന്നായി മാറി. ഇതാണ് ഈ സെൻറ്റൻസുകളിലെ വേർബുകൾ തമ്മിലുള്ള ഒരു സാമ്യം. ഇനി എന്താണ് ഈ സെൻറ്റൻസുകളിലുള്ള വ്യത്യാസം? നോക്കൂ, ആദ്യത്തെ 4 സെൻറ്റൻസുകളിൽ വേർബിന് മുമ്പ് ഈസ് എന്ന ഓക്സിലറിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എന്നാൽ 5-ാമത്തെയും 6-ാമത്തെയും സെൻറ്റൻസുകളിൽ ആർ എന്നാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എന്താണ് ചിലതിൽ ഈസും മറ്റു ചിലതിൽ ആറും ആവാൻ കാരണം? തന്നിരിക്കുന്ന സെൻറ്റൻസുകളിലെ സബ്ജക്റ്റുകൾ സിംഗുലർ ആണെങ്കിൽ ഈസ് എന്നാണ് ഉപയോഗിക്കേണ്ടത്. സിംഗുലർ എന്ന് വെച്ചാൽ ഏകവചനം. ദി MLA, അതായത് MLA ഒരാളേ ഉള്ളൂ. സുന്ദരേട്ടൻ ഒരാളേ ഉള്ളൂ. ഹണി ബി ഒരു തേനീച്ച ഒന്നേയുള്ളൂ. റംഷാദ് ഒരാളേ ഉള്ളൂ. അപ്പോൾ ഈ ആദ്യത്തെ 4 സെൻറ്റൻസുകളിലും സബ്ജക്റ്റുകൾ സിംഗുലറാണ്, ഏകവചനമാണ്. അപ്പോൾ ഈസ് എന്നാണ് ചേർത്ത് കൊടുത്തത്. എന്നാൽ 5-ാമത്തെയും 6-ാമത്തെയും സെൻറ്റൻസുകളിൽ സബ്ജക്റ്റുകൾ പ്ലൂരലാണ് അഥവാ ബഹുവചനമാണ്. നോക്കൂ, അഗ്രികൾച്ചറൽ ഓഫീസേഴ്സ്, കൃഷി ഉദ്യോഗസ്ഥർ എന്ന് പറഞ്ഞാൽ മിനിമം 2 ആളെങ്കിലുമുണ്ട്, അല്ലെങ്കിൽ ഒന്നിൽ കൂടുതലുണ്ട്. 6-ാമത്തെ സെൻറ്റൻസിൽ സേവ് മണ്ണാർക്കാട് മെമ്പേഴ്സ്, സേവ് മണ്ണാർക്കാടിൻ്റെ അംഗങ്ങൾ, അതും പ്ലൂരലാണ്, ബഹുവചനമാണ്. അപ്പോൾ പ്ലൂരലായിട്ടുള്ള സബ്ജക്റ്റ് വരുമ്പോൾ ഈസിന് പകരം ആർ എന്നാണ് ഉപയോഗിക്കേണ്ടത്. ഇതുവരെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം ഒന്നുകൂടെ വ്യക്തമാകുന്നതിനായി ഈ തന്നിരിക്കുന്ന ടേബിൾ ഒന്ന് പരിശോധിക്കുക. ഹീ ഈസ് വാച്ചിങ് TV, ഷീ ഈസ് വാച്ചിങ് TV, മുനീർ ഈസ് വാച്ചിങ് TV. ഇതിലെ ആദ്യത്തെ കോളത്തിൽ കാണുന്ന ഹീ, ഷീ, മുനീർ എന്നൊക്കെയുള്ളതാണ് ഈ സെൻറ്റൻസിലെ സബ്ജക്റ്റുകൾ. അവൻ, അവൾ, മുനീർ ഇതെല്ലാം ഏകവചനം അഥവാ സിംഗുലർ ആയിട്ടുള്ള സബ്ജക്റ്റുകളാണ്. നേരത്തെ പറഞ്ഞ പോലെ ഏകവചനം അല്ലെങ്കിൽ സിംഗുലർ ആയിട്ടുള്ള സബ്ജക്റ്റുകൾ വരുമ്പോൾ ഈസ് എന്നാണ് വേർബിന് മുമ്പ് ചേർത്ത് കൊടുക്കേണ്ടത്. വേർബിനൊപ്പം ING കൂടെ ചേർത്ത് കൊടുക്കുക. എന്നാൽ യു ആർ വാച്ചിങ് TV, ദേ ആർ വാച്ചിങ് TV, വി ആർ വാച്ചിങ് TV, അനു ആൻഡ് മിന്നു ആർ വാച്ചിങ് TV എന്നൊക്കെ പറയുമ്പോൾ അതിലെ സബ്ജക്റ്റുകൾ പ്ലൂരൽ സബ്ജക്റ്റുകളാണ് അഥവാ ബഹുവചനമായിട്ടുള്ള സബ്ജക്റ്റുകളാണ്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ആർ എന്നാണ് ഈസിന് പകരമായി ഉപയോഗിക്കേണ്ടത്. എന്നാൽ സെൻറ്റൻസിലെ സബ്ജക്റ്റ് ഐ, ഞാൻ എന്നർത്ഥമുള്ള ഐ എന്നാണെങ്കിലോ അപ്പോൾ നമ്മൾ ഉപയോഗിക്കേണ്ടത് ആം എന്നാണ്. ഐ ആം വാച്ചിങ് TV, ഐ ആം വാച്ചിങ് TV എന്നാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നിന്നും നമ്മൾ പഠിച്ച കാര്യം വളരെ ചുരുക്കിയൊന്ന് പറയാം. ഇപ്പോൾ, അതായത് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നടന്നുകൊണ്ടിരിക്കുന്നതോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതോ അല്ലെങ്കിൽ ആരെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്നതോ ആയ എന്തെങ്കിലും കാര്യങ്ങൾ ഇംഗ്ലീഷിൽ പറയുമ്പോൾ എങ്ങനെയാണ് പറയുക, അതിൻ്റെ സ്ട്രക്ചർ, ഘടന എന്താണ് എന്നുള്ളതാണ് നമ്മൾ ഇതുവരെ പഠിച്ചത്. അതായത് ആദ്യം സബ്ജക്റ്റ്, അത് കഴിഞ്ഞ് ഈസ് എന്നോ ആം എന്നോ ആർ എന്നോ അനുയോജ്യമായത് സബ്ജക്റ്റിനനുസരിച്ച് ചേർക്കുന്നു. അത് കഴിഞ്ഞ് വേർബിനെ, അതിൻ്റെ ക്രിയയെ ING ഫോം ഉപയോഗിച്ച് പറയുന്നു. ഈ രീതിയിൽ ഇംഗ്ലീഷിൽ നമ്മൾ പറയുകയോ എഴുതുകയോ ചെയ്യുന്ന സെൻറ്റൻസിനെ ഇംഗ്ലീഷ് ഗ്രാമറിൽ പറയുന്ന പേരാണ് പ്രസൻറ്റ് കണ്ടിന്യൂവസ് ടെൻസ് അല്ലെങ്കിൽ പ്രസൻറ്റ് പ്രോഗ്രസീവ് ടെൻസ്.